നമസ്കാരം. കർഷകർക്കുള്ള ഒരു ഗംഭീര പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ ഞാനുള്ളത് കോയമ്പത്തൂരാണ്. ശരിക്കും അറിയാം, നമ്മുടെ മണ്ണിൽ വർഷങ്ങളായിട്ട് നമ്മൾ കെമിക്കൽ ഫാമിംഗ് ഒക്കെ ചെയ്ത് അവിടുത്തെ സൂക്ഷ്മജീവികളെ കംപ്ലീറ്റ് നശിച്ചിരിക്കുകയാണ് അല്ലേ. അപ്പൊ വർഷങ്ങളായിട്ട് കർഷകർ പറയുന്ന ഒരു പരാതിയാണ്, എത്ര വളം ഇട്ടാലും റിസൾട്ട് കിട്ടുന്നില്ല. പണ്ടൊക്കെ വളം ഇട്ട് ഭയങ്കര റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ അതേ വളം ഇപ്പൊ ഇട്ടാൽ റിസൾട്ട് കിട്ടുന്നില്ല എന്ന്. അതിനൊരു ഒറ്റ കാരണമുള്ളൂ. നമുക്കറിയാം, മണ്ണിൽ കൊടുക്കുന്ന എല്ലാ വളങ്ങളെയും വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിക്കെടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നത് ഒരുപാട് സൂക്ഷ്മജീവികളാണ്. നമ്മൾ വർഷങ്ങളായിട്ട് രാസവളം ഇട്ട് ആ സൂക്ഷ്മജീവികൾ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോയി. അപ്പൊ ഈ സൂക്ഷ്മജീവികളെ നമ്മുടെ മണ്ണിലേക്ക് തിരികെ കൊണ്ടുവന്നാൽ തന്നെ കൃഷിയിൽ വലിയ മാറ്റം ഉണ്ടാവും, വലിയ ബൂമിംഗ് ഉണ്ടാവും. ഓരോ വർഷവും എത്ര ടണ്ണ് വളമായിരിക്കും നമ്മുടെ മണ്ണിലേക്ക് കൊടുക്കുന്നത്. ഇത് മുഴുവൻ നമ്മുടെ മണ്ണിൽ കിടക്കുകയാണല്ലേ. അപ്പൊ നമ്മുടെ മണ്ണിൽ വർഷങ്ങളായിട്ട് കിടക്കുന്ന മുഴുവൻ വളത്തിനെയും ചെടിക്ക് തിരികെ എടുത്ത് കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗംഭീര സൂക്ഷ്മജീവികളുടെ മിക്സ്, അതായത് എന്തൊക്കെ സൂക്ഷ്മജീവികളാണോ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടത് അത് മുഴുവൻ ഒരൊറ്റ പാക്കറ്റിലാക്കിയ ഒരു പ്രൊഡക്റ്റ് ആണ് ഈ പറയുന്ന ഒമേഗയുടെ ചാർജർ എന്ന് പറയുന്നത്. അപ്പൊ ഞാനിപ്പോ ഉള്ളത് ഒമേഗ എക്കോടെക് എന്ന് പറയുന്ന കോയമ്പത്തൂരിലെ ഒരു കമ്പനിയിലാണ്. ജോഷി വി ചെറിയ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞന്റെ കീഴിലാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വേസ്റ്റ് മാനേജ്മെന്റിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് സൂക്ഷ്മജീവികൾ ഒരു ചെടിയെ സഹായിക്കുക, അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പൊ എന്റെ കൂടെ ഇതിനെക്കുറിച്ച് സയന്റിഫിക് ആയിട്ട് പറഞ്ഞു തരാനായിട്ട് ഇവിടുത്തെ ലാബിലെ കാര്യങ്ങൾ നോക്കുന്ന ഇവിടുത്തെ പ്രധാന ആളുണ്ട്. അദ്ദേഹത്തെ കൂടെ ഞാൻ വിളിക്കുകയാണ്. ലയന എന്നാണ് പേര്. വാങ്ങ മാഡം, തമിഴാണ് മാഡം. അപ്പൊ ലൈന മാഡം, അപ്പൊ ഈ പ്രൊഡക്റ്റ് എന്താണ് ശരിക്കും ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്? ചാർജർ basically growth promoting organisms அதுல இருக்கும். So fertilizer and biofungicides and biopesticides. உங்களுக்கு disease வந்தாலோ இல்ல பெஸ்டால ஏதாவது வந்தாலோ இல்ல அதுக்கு fertilizer கொடுக்கணும்னாலோ அது எல்லாமே இந்த பேக்ல இருக்கும். അതായത് ഇപ്പൊ മണ്ണിലാണെങ്കിൽ നൈട്രജൻ, ഈ നൈട്രജനെ വെള്ളത്തിൽ അലിയിപ്പിച്ച് ചെടിക്ക് എടുത്ത് കൊടുക്കാനായിട്ട് നൈട്രജൻ സൊലുബിലൈസിംഗ് ബാക്ടീരിയ വേണം. അതുപോലെ തന്നെ ഫോസ്ഫറസിനെ എടുക്കണമെങ്കിൽ ഫോസ്ഫറസ് സൊലുബിലൈസിംഗ് ബാക്ടീരിയ, പൊട്ടാസ് സൊലുബിലൈസിംഗ് ബാക്ടീരിയ. ശരിക്കും കണക്ക് പറഞ്ഞാൽ 1 സെന്റിമീറ്റർ ക്യൂബിലെ മണ്ണെടുത്തു കഴിഞ്ഞാൽ 10,000 തരത്തിലുള്ള സൂക്ഷ്മജീവികൾ വേണമെന്ന് പറയുക. പക്ഷെ ഇപ്പൊ നമ്മുടെ മണ്ണിൽ അതൊന്നുമില്ല. പക്ഷെ അതെല്ലാം അടങ്ങിയ ഒരു പാക്കറ്റാണ് ഉള്ളത്. അപ്പൊ ഇത് ശരിക്കും 1.5 കിലോയുടെ ഒരു പാക്കറ്റാണ്. ഇത് ഓപ്പൺ പണലാമോ? അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് 2 പാക്കറ്റുകൾ കാണാനായിട്ട് സാധിക്കും. അതിനകത്ത് ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് PGPR, അതായത് ഇതാണ് ആ സൂക്ഷ്മജീവികളുടെ കൂട്ടം എന്ന് പറയുന്നത്. ഇതിനകത്ത് കോടിക്കണക്കിന് സൂക്ഷ്മജീവികളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ ഒരു സ്റ്റാർട്ടറും കൂടെ ഉണ്ട്. അപ്പൊ ഇത് ശരിക്കും ഒരു സ്ലീപ്പിംഗ് സ്റ്റേജിലാണെന്ന് പറയാം. ഇതിനകത്ത് സൂക്ഷ്മജീവികൾ ഇപ്പോൾ ഉറങ്ങിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊരു 1 കിലോയുടെ പാക്കറ്റും ഈ സ്റ്റാർട്ടർ ഒരു 1/2 കിലോയുടെ പാക്കറ്റുമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇതൊരു 1 കിലോ, ഈ ഒരു 1/2 കിലോയും കൂടെ, ഇത് ശരിക്കും ശർക്കരയൊക്കെ അടങ്ങിയ, ഇത് കംപ്ലീറ്റ് ഓർഗാനിക് ആണ് കേട്ടോ, ശർക്കരയൊക്കെ അടങ്ങിയ ഒരു പാക്കറ്റാണ്. അപ്പൊ ഇത് ഈ സൂക്ഷ്മജീവികൾക്കുള്ള ഭക്ഷണമാണ്. അപ്പൊ ഇതിനെ രണ്ടിനെയും കൂടെ ഒരു 200 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമ്മൾ കലക്കി വെക്കുക. ഒരു 5 ദിവസം നല്ലപോലെ ഇളക്കി കൊടുത്ത് എയറേഷൻ കൊടുക്കുക. 5 ദിവസം കൊണ്ട് ഈ സൂക്ഷ്മജീവികൾ കോടിക്കണക്കിനായിട്ട് പെരുകും. 5 ദിവസം ആയി കഴിയുമ്പോൾ നമുക്ക് ഈ സൊല്യൂഷൻ എടുത്തിട്ട് നമ്മുടെ മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു 200 ലിറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം 1 ഏക്കർ സ്ഥലത്തേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് കൊടുത്താൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണിൽ വേണ്ട എല്ലാ സൂക്ഷ്മജീവികളും കിട്ടും. വർഷങ്ങളായിട്ട് ആ മണ്ണിൽ കിടക്കുന്ന ടൺ കണക്കിന് വളത്തെ ആ ചെടികൾക്ക് ഈ സൂക്ഷ്മജീവികൾ എടുത്തു കൊടുക്കാനായിട്ട് തുടങ്ങും. നമ്മുടെ മണ്ണിൽ ആവശ്യത്തിന് നമ്മൾ പൊതയിട്ട് ജൈവാംശം കൊടുത്തു കഴിഞ്ഞാൽ ഇത് കാലാകാലങ്ങളോളം മണ്ണിൽ നിലനിൽക്കും, ഭയങ്കര പ്രൊഡക്ടിവിറ്റിയും കിട്ടും. അപ്പൊ ഇത് നമ്മൾ കലക്കിയിടുന്ന സമയത്ത് നമ്മൾ സാധാരണ പുളിപ്പിച്ചൊഴിക്കുന്നത് പോലെ പഴകിയ പഴങ്ങളോ അല്ലെങ്കിൽ ചാണകമോ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ എണ്ണം ഭയങ്കരമായിട്ട് പെരുകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി നമ്മളിത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു രീതി കൂടെ യൂസ് ചെയ്യാം. ചിലപ്പോൾ ചെറിയ കർഷകർ അടുക്കളത്തോട്ടം ഉപയോഗിക്കുന്നവർക്ക് ഇത്രയും വലിയ ക്വാണ്ടിറ്റി വേണ്ടായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സാധാരണ എടുക്കുമ്പോഴത്തേക്കും ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതേപടി തന്നെ സീൽ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 1 വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ സാധാരണ മിക്സ് ചെയ്യാൻ എടുക്കുന്നത്, ഇതിനകത്ത് 1 കപ്പാണെങ്കിൽ അതിന്റെ ഒരു 1/2 കപ്പ് സ്റ്റാർട്ടർ കൂടെ എടുക്കുക. എന്നിട്ട് അതിന് ആനുപാതികമായിട്ടുള്ള വെള്ളത്തിനകത്തേക്ക് മിക്സ് ചെയ്ത് വെക്കുക. ഒരു 5 ദിവസം കഴിയുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഇത് എങ്ങനെ കൊടുക്കാം? ഡ്രിപ്പ് ഇറിഗേഷനിൽ കൊടുക്കണോ, സ്പ്രേ ചെയ്ത് കൊടുക്കണോ? வந்ததுக்கு அப்புறம் நம்ம கொடுக்குறோம் அப்படின்னா ஸ்ப்ரே பெட்டரா இருக்கும். இல்ல நம்ம பிரிவென்டிவா கொடுக்குறோம் அப்படின்னா, ஏன்னா நீங்க சார்ஜர்லாம் வந்து ட்ரிப்ல கொடுக்குறது பெட்டர். ஏன்னா ஃபர்டிலைசிங்லாம் இருக்கிறதுனால ட்ரிப்ல போச்சுன்னா சாயில அது கான்டாக்ட் ஆகும்போது நமக்கு அப்ப எஃபெக்டிவா இருக்கும். இல்ல நீங்க கார்டு கொடுக்குறீங்க, பயோ கார்டு கொடுக்குறீங்க அப்படின்னா அது ஸ்ப்ரே பெட்டர். பட் ரொம்ப கோகனட் ரொம்ப வளர்ந்துருச்சு அப்படின்னா நமக்கு அவ்வளவு ஃபெசிலிட்டி இல்லைன்னா நம்ம ட்ரிப்ல கொடுக்கலாம். അപ്പൊ ശരിക്കും ഇത് ഡ്രിപ്പ് ഇറിഗേഷനിൽ വെറും മണ്ണിലേക്ക് കൊടുത്താൽ മതി. മണ്ണിൽ തന്നെ ഇത് പെരുകിക്കോളും. മണ്ണിലുള്ള വളത്തിനെ മുഴുവൻ ചെടിക്ക് എടുത്ത് കൊടുക്കും. അപ്പൊ ഒരു കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യം നമുക്കറിയാം, മണ്ണിൽ പണിയെടുക്കുന്നത് മണ്ണിലെ സൂക്ഷ്മജീവികളാണ് അല്ലെ. അപ്പൊ ആ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ എണ്ണം വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. നമുക്കറിയാം, സാധാരണ ഒരു pH കുറവുള്ള മണ്ണിൽ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ 30% റിസൾട്ടേ കിട്ടുള്ളൂ. അപ്പൊ ശരിക്കും ഒരു pH കറക്റ്റ് ആയിട്ടുള്ള മണ്ണിലാണെങ്കിൽ ഈ സൂക്ഷ്മജീവികൾ അതിഗംഭീരമായിട്ട് ജോലി ചെയ്യും. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾക്ക് 70% മുകളിൽ റിസൾട്ട് കിട്ടും. വളരെ കുറച്ച്
ചിലവേ ഉള്ളൂ, പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ എല്ലാ കർഷകർക്കും വേണ്ടിയിട്ട് ഈ ഒരു അറിവ് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കൃഷി വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൃഷിയെ സ്നേഹിക്കുന്ന മറ്റു സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു കൃഷിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.